Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Hare Hare. Hare Krishna, Krishna Prabhupada Hare Krishna. Srimad Bhagavatam, Prathama Skandam, Adhyayam 12, Slokam 23. Hare Krishna. എല്ലാവർക്കും കാണാലോ, സ്ക്രീന് കാണാവോ? ഓക്കെ. പിന്നെ പഴയ സമയത്ത് തന്നെ വേണോ ക്ലാസ്, അല്ലെങ്കിൽ ഈ സമയത്താണ് വേണ്ടത്? പഴയ സമയം തന്നെയാ തോന്നുന്നു കുറെ ആൾക്കാർക്ക് ഇഷ്ടമല്ലേ? പഴയ സമയം. നമുക്ക് രാവിലെ അത് ഓക്കെ. അപ്പൊ നാളെ മുതൽ എന്നാലും പഴയ സമയത്ത് നമുക്ക് നാളെ മുതൽ പഴയ സമയത്ത് തന്നെ തുടങ്ങാം. എന്നാലും 7 മണിക്ക് തന്നെ നാളെ മുതൽ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. നാളെ ഗീതാ ജയന്തി കൂടിയാണ്, അപ്പൊ നാളെ മുതൽ തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ശ്ലോകം നമ്മൾ വേഗത്തിൽ വായിച്ചു പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതില് ശ്രീല പ്രഭുപാദരി അർജുനെ കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനന് ഓരോരോ ദേവന്മാർ കൊടുത്തിട്ടുള്ള ആയുധങ്ങളെ കുറിച്ചിട്ടും അർജുനന്റെ പത്നിമാരെ കുറിച്ചിട്ടും അല്ലെ. അർജുനന് 4 പത്നിമാരുണ്ടെന്ന് പറഞ്ഞു അല്ലെ. പ്രഭുപാദരെ പറഞ്ഞിട്ട് വായിച്ചപ്പോഴാണ് എനിക്ക് 2 പത്നിമാരുള്ളതായിട്ട് എനിക്ക് പറഞ്ഞതായിരുന്നു. അപ്പൊ ഇവിടെ അർജുനന് 4 പത്നിമാരുണ്ട്. ദ്രൗപദി, സുഭദ്ര, ചിത്രാംഗത, ഉലൂപി അല്ലെ. ഇങ്ങനെ 4 പത്നിമാരുണ്ടാവുന്നവർ. അപ്പോ അവരില് 4 പുത്രന്മാരും ഉണ്ടായിരുന്നു എന്ന് പറയാം. അപ്പോ ശിവനിൽ നിന്നും പാശുപതാസ്ത്രം ലഭിക്കുകയുണ്ടായി. ശിവൻ വേഷം മാറിയിട്ട് ഒരു കാട്ടാളന്റെ രൂപത്തിൽ പോവുകയും അങ്ങനെ അർജുനുമായിട്ട് യുദ്ധം ചെയ്യുകയും അല്ലെ. അവസാനം അർജുനന് പാശുപതാസ്ത്രം നൽകുകയും ചെയ്തെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവിനെ പറയുന്നത് ധനുർവിദ്യയിൽ പ്രവീണനായ മഹായോദ്ധാക്കൾ അർജുനന് തുല്യമാവും. അപ്പൊ അർജുനന്റെ കൊച്ചുമകനാണല്ലേ. അപ്പൊ മുത്തശ്ശനെ പോലെ തന്നെ അർജുനെ പോലെ തന്നെ വില്ലാളി വീരനായിട്ട് മാറും, അത്രയും മഹാനായിട്ടുള്ള യോദ്ധാവായിട്ട് മാറും എന്ന് പറയുകയുണ്ടായി. പിന്നീട് അതിനടുത്ത ശ്ലോകത്തിലും മൃഗങ്ങളിലെ രാജാവായിട്ടുള്ള സിംഹത്തെ പോലെ അത്രയും എല്ലാവരും എന്താണ് മൃഗരാജൻ എന്ന് പറയുക അല്ലെ. കാട്ടിലെ മൃഗങ്ങളെല്ലാം ബഹുമാനിക്കും ആ സിംഹത്തിനെ. സിംഹം രാജാവാണ് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ സിംഹത്തെ പോലെ ശത്രുക്കളൊക്കെ സിംഹത്തെ പോലെ ഭയപ്പെടും. പരീക്ഷിത് മഹാരാജാവ് മൃഗരാജനെ പോലെ ശക്തിമാനും ഹിമാലയ പർവ്വതത്തെ പോലെ സമൂല്യമായ അഭയപ്രദായകനും ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ പോലെ സഹിഷ്ണുതയുള്ളവനായിരിക്കുമെന്നും പറയുന്നു. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ആ ബ്രാഹ്മണര് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് സ്തുതിച്ച് പറയുന്നതാണ് ഈ അടുത്ത് വരുന്ന ശ്ലോകങ്ങളും 23 ഒക്കെ ഉള്ളത്. ഓരോരോ മഹത്തായിട്ടുള്ള വ്യക്തികളുടെയും അവരുടെ ഗുണങ്ങളൊക്കെ ഈ പരീക്ഷിത് മഹാരാജാവിന് ലഭിക്കും. അങ്ങനെയുള്ള വ്യക്തിയായിട്ട് മാറും എന്ന് ബ്രാഹ്മണരൊക്കെ അദ്ദേഹത്തിനെ ആശീർവദിക്കുന്നതാണ് ശ്ലോകങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിക്കും.
23-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. പിതാമഹ സമസാമ്യേ പ്രസാദേ പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതാരാണ്? റെഡ്മി 11S ആരാണ്? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരായിരുന്നു പേര്? രമണി മാതാജിയാണ്. എനിക്ക് മനസ്സിലായില്ല. ശരി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാളെ മുതൽ ക്ലാസ് 7 മണിക്ക് മാതാജി മെസ്സേജ് എത്തിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വയ്ക്കാം. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോ രമാശ്രയഃ.
हरे कृष्ण। हरे कृष्ण। मालती माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्सामि प्रसादे गिरिशोपमा। आश्रय सर्वभूतानां यथा देवो रमाश्रय। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा जी, नंबोदरी माता जी, कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्सामि प्रसादे गिरिशोपमा। आश्रय सर्वभूतानां यथा देवो तमाश्रयः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सती देवी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। पितामह समस्वामी प्रसादे गिरिशोभमः। आश्रय सर्वभूतानां यदा देवो रमाश्रयः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रामचंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। पितामह समस्साम्ये प्रसादे गिरिशोपमः। आश्रय सर्वभूतानां यथा देवो रमाश्रयः। हरे कृष्ण प्रभु जी। हरे कृष्ण। मल्लिका माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः प्रसादे गिरिशोभमः। आश्रय सर्वभूतानां यथा देवो रमाश्रय। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वत्सला शाह जी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामह साम्ये प्रसादे गिरिशोपमः। आश्रय सर्वभूतानां यदा देवो रमाश्रयः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। भारतीय माता जी, हरे कृष्ण माता जी। माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्साम्ये प्रसादे गिरिशोभमा। आश्रय सर्वभूतानां यथा देवो रमाश्रयः। हरे कृष्ण। हरे कृष्ण माता जी। वसंत माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्सामि प्रसादे गिरिशोभमा। आश्रय सर्वभूतानां यदा देवो रमाश्रयः। हरे कृष्ण। हरे कृष्ण। शारदा नायर माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्सामि प्रसादे गिरिशोभमः। आश्रया सर्वभूतानां यथा देवो रमाश्रयः। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रतिभा माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पितामहः समस्सामि प्रसादे गिरिशोभमः। आश्रय सर्वभूतानां यथा देवो रमाश्रयः। हरे कृष्ण प्रभु। हरे कृष्ण। हरे कृष्ण। हरे कृष्ण। हरे कृष्ण. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തന ഭാവാർത്ഥം നോക്കാം. പിതാമഹ, പിതാമഹൻ അഥവാ ബ്രഹ്മാവ്, സമഹ തുല്യശ്രേഷ്ഠൻ, സാമ്യേ ഇക്കാര്യത്തിൽ സാമ്യമുള്ളവൻ, പ്രസാദ് ദാനത്തിൽ അഥവാ ഉദാരതയിൽ, ഗിരീശ ശിവദേവൻ, ഉപമ താരതമ്യം ചെയ്യുക, ആശ്രയ ആശ്രയം, സർവ എല്ലാ, ഭൂതാനാം ജീവാത്മാക്കളുടെ, യഥാ പോലെ, ദേവഹ പരമപുരുഷൻ ഭഗവാൻ, രമ ആശ്രയ പരമദിവ്യത്വം പുരുഷൻ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിതേ. ഈ ശിശു തന്റെ പിതാമഹൻ യുധിഷ്ഠിരനെ പോലെയും ബ്രഹ്മദേവനെ പോലെയും സമചിത്തതയുള്ളവനും കൈലാസനാഥനായ ശിവഭഗവാനെ പോലെ അത്യുദാരനും ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിക്ക് പോലും അഭയം പ്രദാനം ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷൻ
നാരായണനെ പോലെ ഏവരുടെയും ആശ്രയവും ആയിരിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ജയ്. മാനസിക പ്രശാന്തതയുടെ കാര്യത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരനെയും സർവ്വജീവാത്മാക്കളുടെയും പിതാമഹനായ ബ്രഹ്മദേവനെയും ബന്ധപ്പെടുത്തി നിരൂപിച്ചു. ശ്രീധരസ്വാമി പിതാമഹനായി ബ്രഹ്മദേവനെയും വിശ്വനാഥ ചക്രവർത്തി പിതാമഹനായി സ്വയം മഹാരാജാവ് യുധിഷ്ഠിരനെയും രക്ഷീകരിക്കുന്നു. പരമദിവ്യത്വം പുരുഷന്റെ ആധികാരിക പ്രതിനിധിയാകിയാൽ ഇരുവരുടെയും ഉപമ തുല്യ ശ്രേഷ്ഠതയുള്ളതാകുന്നു. ഇരുവരും ജീവാത്മാക്കളുടെ ക്ഷേമകാര്യങ്ങളിൽ വ്യാപൃതരാകിയാൽ രണ്ടുപേർക്കും മാനസിക പ്രശാന്തത കാത്തുസൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഭരണത്തലപ്പത്തിരിക്കുന്ന ഉത്തരവാദിത്വമുള്ള ഏതൊരു ഭരണനിർവാഹക പ്രതിനിധിയും അയാൾ ആർക്കു വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അയാളുടെ വിവിധ തരത്തിലുള്ള കടന്നുകയറ്റത്തെ സഹിക്കേണ്ടതായി വരും. ഭഗവാന്റെ പരിപൂർണതയുള്ള ഭക്തകളായ ഗോപികമാരാൽ പോലും ബ്രഹ്മദേവൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. സവിശേഷമായ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവൻ സൃഷ്ടിച്ച നേത്രച്ഛദങ്ങൾ ഭഗവാനെ സദാ വീക്ഷിക്കുന്നതിൽ അവർക്ക് വിഘ്നം സൃഷ്ടിക്കുന്നതാകിയാൽ ബ്രഹ്മദേവന്റെ സൃഷ്ടിയിൽ ഗോപികമാർ സംതൃപ്തരായിരുന്നു. ഗോപികമാരുടെ പ്രിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം ഹിമ വെട്ടുന്ന നിമിഷ നേരത്തേക്ക് പോലും തടസ്സപ്പെടുന്നത് അവർക്ക് സഹിക്കാൻ സാധ്യമായിരുന്നില്ല. ആകയാൽ ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിയുടെ സർവ്വ പ്രവൃത്തികളെയും വിമർശിക്കുന്ന നൈസർഗിക ഗുണമുള്ള മറ്റുള്ളവരെ കുറിച്ച് എന്ത് പറയാനാണ്. അതേപോലെ ശത്രുക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന നിരവധി പ്രതിസന്ധികളെ മഹാരാജാവ് യുധിഷ്ഠിരന് തരണം ചെയ്യേണ്ടതായി വന്നു. മാത്രവുമല്ല അത്തരം എല്ലാ സാഹചര്യങ്ങളിലും മാനസിക പ്രശാന്തത കാത്തുസൂക്ഷിക്കുന്നതിൽ അദ്ദേഹം അത്യന്തം പ്രവീണനാണെന്നും തെളിയിച്ചിട്ടുണ്ട്. അതായത് സർവ്വ സാഹചര്യങ്ങളെയും അദ്ദേഹം അക്ഷോഭ്യതയോടെയും സമചിത്തതയോടെയും നേരിട്ടിട്ടുണ്ട്. ആകയാൽ മാനസിക പ്രശാന്തത കാത്തുസൂക്ഷിക്കുന്നതിൽ ഇരു പിതാമഹന്മാരുടെയും ദൃഷ്ടാന്തം തികച്ചും അനുയോജ്യമാകുന്നു. യാചിച്ചു ചെല്ലുന്നവർക്ക് അനുഗ്രഹാശിസുകൾ പ്രദാനം ചെയ്യുന്ന വിശ്രുത ദേവനാണ് പരമശിവൻ. ആകയാലാണ് ആശുതോഷൻ അഥവാ ക്ഷിപ്രപ്രസാദി എന്ന നാമധേയത്തിൽ അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭൂതനാഥൻ അഥവാ സാമാന്യ ജനത്തിന്റെ പ്രഭു എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അനന്തര ഫലങ്ങളെ കുറിച്ച് ആലോചിക്കാത്ത അത്യുദാരമായ അനുഗ്രഹ ആശിസുകൾ ഏവർക്കും പ്രദാനം ചെയ്യുകയാണ് മുഖ്യമായും. ജനങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുന്നു. ഏവർക്കും പ്രദാനം ചെയ്യുകയാലാണ് മുഖ്യമായും ജനങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുന്നത്. രാവണൻ മഹാശിവഭക്തനായിരുന്നു. പരമശിവനെ പ്രസാദിപ്പിച്ച് അദ്ദേഹം അതിശക്തനായി തീരുകയും ഭഗവാൻ രാമന്റെ അധികാരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ പരമപുരുഷനും പരമശിവനും നാഥനായ ശ്രീരാമനുമായി പരമശിവന് നാഥനായ ശ്രീരാമനുമായി രാവണൻ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ അദ്ദേഹം രാവണനെ സഹായിക്കുകയുണ്ടായില്ല. ഒരിക്കൽ മൃഗാസുരനി അഥവാ ഭസ്മാസുരനി സമൂഹത്തിലെ മറ്റുള്ളവർക്ക് വിഷമാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു വരം പരമശിവൻ നൽകുകയുണ്ടായി. ആരെയും ശിരസിൽ തൊട്ട് ഭസ്മമാക്കാനുള്ള ശക്തി ലഭിച്ച ചതിയനായ മൃഗാസുരൻ വരം നൽകിയ ശിവഭഗവാന്റെ നെറുകയിൽ കൈവച്ച് പരശക്തി പരീക്ഷിക്കാൻ തുനിഞ്ഞു. വിഷമസ്ഥിതിയിൽ അകപ്പെട്ട പരിഭ്രാന്തനായ പരമശിവൻ അവസാനം പരമദിവ്യത്വം കൃഷ്ണനായ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിക്കുകയും വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിന്റെ മായിക ശക്തിയാൽ സ്വശിരസിൽ കൈവച്ച് പരശക്തി പരീക്ഷിച്ചറിയാൻ മൃഗാസുരനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. മൂഢനായ മൃഗാസുരൻ ഭഗവാന്റെ നിർദ്ദേശമനുസരിക്കുകയും സ്വശിരസിൽ സ്പർശിച്ച് സ്വയം ഭസ്മമായി തീരുകയും ചെയ്തു. പ്രകാരം ദേവന്മാരിൽ നിന്നും വരെ യാചിച്ചു വാങ്ങിയ ആ ചതിയനായ അസുരനിൽ നിന്നും ഭഗവാൻ ലോകത്തെ രക്ഷിച്ചു. പരമശിവൻ ആരുടെയും ഏതു വിധത്തിലുള്ള ആഗ്രഹങ്ങളെയും നിഷേധിക്കുകയില്ല എന്ന ഏറ്റവും ഉത്തമ ആശയമാണ് ഇവിടെ പ്രതിഫലിപ്പിക്കുന്നത്. ആകയാൽ തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കുന്നവരോടും അദ്ദേഹം അത്യന്തം മഹാമനസ്കതയുള്ളവനാകുന്നു. രമ എന്നാൽ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി എന്നാണ് അർത്ഥം. ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവിയുടെ അഭയസ്ഥാനം ഭഗവാൻ വിഷ്ണുവാകുന്നു. ഭഗവാൻ വിഷ്ണു സർവ്വ ജീവാത്മാക്കളുടെയും പരിപാലകനാണ്. ഈ ലോകത്തിൽ മാത്രമല്ല അനേക സഹസ്രം മറ്റു ലോകങ്ങളിലും അസംഖ്യം ജീവാത്മാക്കളുണ്ട്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള പുരോഗമന പാതയിൽ ജീവിതത്തിന് ആവശ്യമായ എല്ലാ ആവശ്യ സൗകര്യങ്ങളും എല്ലാവർക്കും നൽകിയിരിക്കുന്നു. എന്നാൽ ഇന്ദ്രിയ ആസ്വാദന പന്താവിലൂടെ സഞ്ചരിക്കുന്നവരെ മായ വിഷമസന്ധിയിലാക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി എന്ന അബദ്ധ ധാരണാ പദ്ധതിയുടെ പന്താവിലേക്ക് ഭഗവാന്റെ മായിക ശക്തി അവരെ തിരിച്ചുവിടുന്നു. അത്തരം സാമ്പത്തിക അഭിവൃദ്ധി മായയായതിനാൽ ഒരിക്കലും വിജയപ്രദമാവുകയില്ല.
അത്തരം വ്യക്തികൾ സദാ മായികമായ ഐശ്വര്യ ദേവതയുടെ പിന്നാലെ പായുകയാണ്. എന്നാൽ ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് ഭഗവാൻ വിഷ്ണുവിന്റെ അഭയത്തിന് കീഴിൽ മാത്രമേ വസിക്കുവാൻ കഴിയുകയുള്ളൂ. യാഥാർത്ഥ്യം അവരറിയുന്നില്ല. ഭഗവാൻ വിഷ്ണു ഇല്ലാത്ത പക്ഷം ഭാഗ്യദേവത വെറും മായയാണ്. അതായത് ഭാഗ്യദേവതയ്ക്ക് ഭഗവാൻ വിഷ്ണുവിൽ നിന്നും വേറിട്ടൊരു അസ്തിത്വമില്ല. ആകയാൽ നാം ഐശ്വര്യ ദേവതയുടെ സംരക്ഷണം നേരിട്ട് കാക്ഷിക്കുന്നതിനു പകരം ഭഗവാൻ വിഷ്ണുവിന്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഭഗവാൻ വിഷ്ണുവിനും അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്കും മാത്രമേ ഏവർക്കും സംരക്ഷണം നൽകാൻ കഴിയുകയുള്ളൂ. മഹാരാജാവ് പരീക്ഷിത്ത് സ്വയം ഭഗവാൻ വിഷ്ണുവിന്റെ സംരക്ഷണത്തിന് കീഴിലാകിയാൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ വസിക്കുന്ന പ്രജകൾക്ക് ഏവർക്കും പൂർണ്ണ സംരക്ഷണം നൽകുവാൻ അദ്ദേഹത്തിന് സർവദാ സാധ്യമാണ്. ശ്രീല പ്രഭുപാദിക്ക് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദലേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ ശ്ലോകങ്ങളിലും പരീക്ഷിത് മഹാരാജാവിന്റെ ഗുണങ്ങൾ ഇനി ഭാവിയിൽ ആ യുധിഷ്ഠിര മഹാരാജാവിനെ പോലെയും ബ്രഹ്മദേവനെ പോലെയും ഒക്കെ ആവും എന്ന് പറയും. അപ്പോ ഇവിടെ പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു. രണ്ടുപേരെയും യുധിഷ്ഠിര മഹാരാജാവിനെയും ബ്രഹ്മദേവനെയും പിതാമഹന്മാരായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശ്രീധരസ്വാമി പിതാമഹനായി ബ്രഹ്മദേവനെയും വിശ്വനാഥ ചക്രവർത്തി പിതാമഹനായി മഹാരാജാവ് യുധിഷ്ഠിരനെയും വശീകരിച്ചു. ഇവരൊക്കെ പരമപുരുഷന്റെ ആധികാരിക പ്രതിനിധിയാക്കിയാൽ ഇരുവരുടെയും ഉപമ തുല്യ ശ്രേഷ്ഠതയുള്ളതാകുന്നു. പിന്നീട് പരമശിവനെ കുറിച്ചും പറയുന്നു അല്ലെ. യാചിച്ചു ചെല്ലുന്നവർക്ക് അനുഗ്രഹാശിസുകൾ പ്രദാനം ചെയ്യുന്ന വിശ്വത ദേവനാണ് പരമശിവൻ. ആകയാലാണ് ആശുതോഷൻ എന്ന് വിളിക്കുന്നത്. മഹാദേവനെ ആശുതോഷൻ എന്ന് വിളിക്കുന്നത് അല്ലെ. എന്താണ് അതിന്റെ അർത്ഥം? ക്ഷിപ്രപ്രസാദി, വേഗത്തിലെ ഫലം ലഭിക്കും. പലരും പറയും എത്ര കാലായി ഇത് ജനിക്കാൻ തുടങ്ങിയിട്ടല്ലേ, എന്നിട്ടും ഭഗവാൻ ഒരു കാരുണ്യം കാണിക്കുന്നില്ലായിരുന്നു. ഭഗവാൻ ഭൗതികമായിട്ടുള്ള വേഗത്തിൽ നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നൽകില്ല അല്ലെ. മുകുന്ദനാണ്, മുക്തിദാതാവാണ് ഭഗവാൻ. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനമാണ് അല്ലെ. ഇന്ന് തൽക്കാലത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആണ് ദേവന്മാരെ ഉപദേവതമാരെയൊക്കെ നമ്മൾ സമീപിച്ചാൽ നമുക്ക് ആ സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ധനം, ജോലി, മറ്റു വീട്, അങ്ങനെ നമ്മുടെ പല പല ഭൗതിക ആവശ്യങ്ങളും ആഗ്രഹിച്ചിട്ട് ദേവന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാല് അവര് വേഗത്തില് അതൊക്കെ എന്താ പറയാ അനുവദിച്ചു തരും അല്ലെ. ശിവനൊക്കെ എപ്പോഴും തിരക്കിലാണ്. ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന, സംഘർഷ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ അങ്ങനെ ഓരോരാളും വന്നിട്ട് ശല്യം ചെയ്യുന്നതോടെ എന്താണ്, വേഗത്തില് അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ പാസ്സാക്കി അല്ലെ. അപ്പൊ അതുകൊണ്ടാ പലരും കമ്പയർ ചെയ്യുന്നതാണ് ആ കൃഷ്ണ ഭക്തന്മാരൊക്കെ എന്താണ് ഇങ്ങനെ ദരിദ്രന്മാരെ പോലെ കാണുന്നത്, ശിവന്റെ ഭക്തന്മാരൊക്കെ നല്ല അഭിവൃദ്ധിയുള്ള ആൾക്കാരാണല്ലോ. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. ക്ഷിപ്രപ്രസാദിയാണ് ആശുതോഷ്, അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. അപ്പോ നമ്മൾ പല വാഗ്ദാനങ്ങളും ചെയ്തിട്ടാണ് ദേവന്മാരൊക്കെ സമീപിക്കുക അല്ലെ. എനിക്ക് ഇന്ന കാര്യം സാധിച്ചു കിട്ടിയാൽ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇന്ന പൂജകളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതൊരു കൊടുക്കൽ വാങ്ങൽ പോലെയാണ്. നമ്മള് ദേവന്മാരോട് നിങ്ങൾക്ക് ഇന്ന പൂജകളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ സംതൃപ്തരാക്കിക്കൊള്ളാം, അതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ
അനുവദിച്ചു തരണം, അല്ലെ, ഇതൊക്കെ നടപ്പാക്കി തരണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് പ്രകാരം അവര് അനുവദിച്ചു തരുന്നല്ലേ. എന്നാൽ അനുവദിച്ചു തന്നിട്ട് അത് നൽകിയിട്ടില്ലെങ്കിലോ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കും. അപ്പോ അങ്ങനെയാണ് അത് അവരോട് പലതും നമ്മൾ വാഗ്ദാനം ചെയ്തിട്ട് നൽകാതിരിക്കരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ വേഗത്തില് പ്രസാദിക്കും. ദേവതമാർ, ഉപദേവതമാരൊക്കെ അവരെ നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു, അല്ലെ, അവര് ഭൗതികമായിട്ടുള്ള നമുക്ക് സമൃദ്ധിയൊക്കെ പ്രദാനം ചെയ്യും. ഇവിടെ ശിവന്റെ ഭക്തന്മാരാണ് അധിക അസുരന്മാരൊക്കെ നോക്കി അവരൊക്കെ ശിവന്റെ ഭക്തന്മാർ തന്നെയാണ്, അല്ലെ. ശിവനെ തപസ് ചെയ്തിട്ടാണ് അവര് വരങ്ങളൊക്കെ നേടുന്നത്. അപ്പൊ ഇവിടെ രാവണനെ കുറിച്ചിട്ടും പറയുന്നു, രാവണൻ ഭക്തനായിരുന്നു, ശിവന്റെ ഭക്തനായിരുന്നു, ധാരാളം വരങ്ങളൊക്കെ മേടിച്ചു, ശക്തിശാലിയായി. എന്നാൽ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് വന്നപ്പോഴേ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യുമ്പോഴേ ശിവൻ ഒരിക്കലും ആ രാവണന്റെ ഭാഗത്ത് ആയിരുന്നില്ല എന്ന് പറയും. ഭഗവാൻ രാമന്റെ അധികാരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. പരമശിവനെ പ്രസാദിപ്പിച്ച് രാവണൻ ശക്തനായി തീർന്നു. രാവണൻ രാമന്റെ അധികാരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ പരമപുരുഷനും പരമശിവനും കൂടി നാഥനായ ശ്രീരാമനുമായി രാവണൻ യുദ്ധത്തിലേർപ്പെട്ടുള്ള അദ്ദേഹം രാവണനെ സഹായിക്കുകയുണ്ടായില്ല. അപ്പോ അഹമാതിർഹി ദേവാന ഭഗവാൻ എല്ലാവരുടെയും ദേവന്മാരുടെ ഒക്കെ അധിപനാണ്. അപ്പോ ആ ഭഗവാനുമായിട്ട് ഒരിക്കലും യുദ്ധം ചെയ്യുന്നത്, മറ്റുള്ളവര് ഭഗവാനെ അസുരന്മാർ ഭഗവാനെ ദ്രോഹിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല ഭഗവാന്റെ ഭക്തന്മാർക്ക്, അല്ലെ. അതുപോലെ തന്നെ ഭസ്മാസുരന് വരം കൊടുത്തതിനെ കുറിച്ച് പറയുന്നു. ഭസ്മാസുരൻ അല്ലെ ഒന്നും നോക്കാതെ കൊടുക്കുക ചെയ്യുക, എന്ത് വരങ്ങൾ എന്ത് ആഗ്രഹങ്ങൾ പറഞ്ഞാലും അതൊക്കെ നടപ്പിലാക്കി കൊടുക്കും, അല്ലെ. പിന്നീട് അതിന്റെ ഫലങ്ങള് വരുമ്പോൾ അതിനെ തടയാനായിട്ട് ഭഗവാനെ ശരണം. ബ്രഹ്മാവായാലും ഒക്കെ, അല്ലെ, ബ്രഹ്മാവാണ് ഹിരണ്യകശിപനൊക്കെ ധാരാളം വരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെ. എങ്കിലും ഭഗവാൻ നരസിംഹ ഭഗവാനായി വന്നിട്ട് അവതരിച്ചിട്ട് ആ ഹിരണ്യകശിപനെ വധിക്കുന്നു. അപ്പോ ബ്രഹ്മാവിനോട് തന്നെ ഭഗവാൻ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള വരങ്ങളൊന്നും കൊടുക്കരുത്. അതുപോലെ തന്നെ ശിവനും ഇവിടെ വരം കൊടുക്കുകയുണ്ടായി, ഭസ്മാസുരൻ. എന്താണ് ആ വരം? ആരെ തൊടുന്നുണ്ടെങ്കിലും അവരൊക്കെ ഭസ്മമായിരുന്നു, അല്ലെ. എന്നാൽ ആ വരം ലഭിച്ചപ്പോഴേ ശിവന്റെ നേരെ തന്നെ കൈ ചൂണ്ടിയിട്ട് തൊടാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. ശിവനെ ഭസ്മമാക്കാൻ, ആ വരം ശരിയാണോ എന്ന് പരീക്ഷിക്കാനായിട്ട് ശിവനെ തന്നെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ശിവൻ അങ്ങനെ വിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയുണ്ടായി. വിഷ്ണു പിന്നീട് അദ്ദേഹത്തിനെ എന്താ പറയാ മോഹിനി വേഷം എടുത്തിട്ട് അത് ആ നൃത്തം ചെയ്യുകയും അങ്ങനെ ആ നൃത്തത്തിനനുസരിച്ചിട്ട് ആ അസുരനും ഭസ്മാസുരനും നൃത്തം ചെയ്യുകയും അങ്ങനെ എന്നെ നൃത്തത്തിൽ തോൽപ്പിക്കുകയാണെങ്കിൽ വിവാഹം കഴിക്കാം എന്നൊക്കെ പറയുകയും അങ്ങനെ ആ നൃത്തം അത്രയും ഇതായപ്പോഴേ ഭഗവാൻ മോഹിനിമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ശിരസിൽ കൈവച്ചുകൊണ്ട് നൃത്തം ചെയ്തപ്പോൾ ഈ ഭസ്മാസുരനും മൃഗാസുരനും അതുപോലെ ചെയ്യും. അതോടെ ഭസ്മമായി തീരുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവിടെ പറയുന്നു രമ എന്ന് പറയുന്നത് ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയാണ്. ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവിയുടെ അഭയസ്ഥാനം ഭഗവാൻ വിഷ്ണുവാകുന്നു. ഭഗവാൻ വിഷ്ണു സർവ്വജീവാത്മാക്കളുടെയും പരിപാലനനാണ്. അപ്പോ ലക്ഷ്മി ദേവി എപ്പോഴും എവിടെയാ ഉണ്ടാവുക? നാരായണന്റെ കൂടെ മാത്രമേ ഉണ്ടാവൂ, അല്ലെ. നാരായണനില്ലാതെ ലക്ഷ്മിയെ ലഭിക്കുക എന്നുള്ളത് പ്രയാസമാണ്, അല്ലെ. ഭർത്താവുള്ളിടത്ത് തന്നെ ഭാര്യ ഉണ്ടാവും. അപ്പൊ വിഷ്ണു എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ഉണ്ടാവും, അല്ലെ. നാരായണൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ഉണ്ടാവും. അപ്പോ ഭാഗ്യദേവതയുടെ പിന്നാലെ ചില ആൾക്കാരൊക്കെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയെ മാത്രം പൂജിക്കും, അല്ലെ. കൃഷ്ണനെ വിഷ്ണുവിനെ അവരെയൊന്നും അവിടെ പരിസരത്തേ ഉണ്ടാവില്ല. അപ്പോ ലക്ഷ്മി ദേവി എവിടെയാണ് ഉണ്ടാവുക? എപ്പോഴും നാരായണന്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലെ. അപ്പൊ പ്രഭുപാദര് പറയുന്നു
ഭഗവാന്റെ അത്തരം സാമ്പത്തിക അഭിവൃദ്ധി മായ അതിനൊരിക്കലും അത്തരം വ്യക്തികൾ സദാ മായിക ഐശ്വര്യദേവതയുടെ പിന്നാലെ പായുകയാണ്. എന്നാൽ ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് ഭഗവാൻ വിഷ്ണുവിന്റെ അഭയത്തിൽ കീഴിൽ മാത്രമേ വസിക്കാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം അവരറിയുന്നു. ഭഗവാൻ വിഷ്ണു ഇല്ലാത്ത പക്ഷം ഭാഗ്യദേവത വെറും മായയാണ്. അതായത് ഭാഗ്യദേവതയ്ക്ക് ഭഗവാൻ വിഷ്ണുവിൽ നിന്നും വേറിട്ടൊരു അസ്തിത്വമില്ല. ആകയാൽ നാം ഐശ്വര്യദേവതയുടെ സംരക്ഷണം നേരിട്ട് കാംക്ഷിക്കുന്നതിന് പകരം ഭഗവാൻ വിഷ്ണുവിന്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഭഗവാൻ വിഷ്ണുവിനും അദ്ദേഹത്തിന്റെ ഭക്തർക്കും മാത്രമേ ഏവർക്കും സംരക്ഷണം നൽകാൻ കഴിയൂ. മഹാരാജാവ് പരീക്ഷിത്ത് സ്വയം ഭഗവാൻ വിഷ്ണുവിന്റെ സംരക്ഷണത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ വസിക്കുന്ന പ്രജകൾക്ക് ഏവർക്കും പൂർണ്ണ സംരക്ഷണം നൽകുവാൻ അദ്ദേഹത്തിന് സർവദാ സാധ്യമായി. ഇവിടെ ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിക്ക് പോലും അഭയം പ്രദാനം ചെയ്യുന്ന നാരായണനെ പോലെ ഏവരുടെയും ആശ്രയമായിരിക്കും പരീക്ഷിത് മഹാരാജാവ് എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. നമുക്ക് 24-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവസദ്ഗുണമാഹാത്മ്യേ യേശ കൃഷ്ണാമനുവ്രതാ യന്തി ദേവ ഇവോദാരോ യാദീരിവ ധാർമ്മികഃ. സർവസദ്ഗുണമാഹാത്മ്യേ യേശ കൃഷ്ണമനുവ്രതഃ യന്തി ദേവ ഇവോദാരോ യാദീരിവ ധാർമ്മികഃ. സർവസദ്ഗുണമാഹാത്മ്യേ യേശ കൃഷ്ണമനുവ്രതഃ യന്തി ദേവ ഇവോദാരോ യാദീരിവ ധാർമ്മികഃ. സർവ സദ്ഗുണമാഹാത്മ്യ സർവ ദൈവിക ഗുണവിശേഷങ്ങളാലും ഗുണവർണ്ണനം ചെയ്തു. യേശഃ ഈ ശിശു കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ അനുവ്രത അദ്ദേഹത്തിന്റെ കാലടികളെ അനുവർത്തിക്കുന്നവൻ. രന്തിദേവൻ ഇവ പോലെ ഉദാരതയിൽ യയാതി ഇവ പോലെ ധാർമ്മിക ധർമ്മത്തെ സംബന്ധിച്ച വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആശ്രിതനാകിയാൽ ഈ കുഞ്ഞി ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലടികളെ പിന്തുടരുകയും ശ്രീകൃഷ്ണനെ പോലെ ഉത്തമനായിരിക്കുകയും ചെയ്യും. മഹാമനസ്കതയിൽ രന്തിദേവനെ പോലെയും ധർമ്മനിഷ്ഠയിൽ യയാദിയെ പോലെയും ആയിരിക്കും. വീണ്ടും ഈ ശ്ലോകങ്ങളിലും പരീക്ഷിത് മഹാരാജാവ് ഗുണങ്ങളെ കുറിച്ച് പറയുകയാണ് അല്ലെ. രന്തിദേവനെ പോലെയും യയാദിയെ പോലെയൊക്കെ ആയിരിക്കും. ഭഗവാനെ പോലെ ഉത്തമനായിരിക്കുകയും ചെയ്യുമെന്ന് പറയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ജയ്. ഒരാൾ സർവ്വതും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലടികളെ മാത്രം പിന്തുടരണമെന്ന് ഭഗവത്ഗീത അന്ത്യത്തിൽ ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ഉദ്ബോധനത്തോട് അല്പജ്ഞാനികളായവർ യോജിക്കുകയില്ല. നിർഭാഗ്യമാകാം അതിന് കാരണം. എന്നാൽ യഥാർത്ഥ ബുദ്ധിമാന്മാർ ഈ ഉദാത്തമായ നിർദ്ദേശത്തെ പെട്ടെന്ന് ഗ്രഹിക്കുകയും അത് പ്രയോജനപ്പെടുത്തി ഗുണഭോക്താവുകയും ചെയ്യുന്നു. ഗുണവിശേഷങ്ങളുടെ സംപ്രാപ്തിക്ക് മുഖ്യ കാരണം സംസർഗമാണെന്ന് മൂഢന്മാർ അറിയുന്നില്ല. ഭൗതികാർത്ഥത്തിൽ പോലും അഗ്നിസമ്പർക്കം ഒരു വസ്തുവിനെ ചൂടുപിടിപ്പിക്കുന്നു. ആകയാൽ പരമദിവ്യോത്ത പുരുഷന്റെ സമ്പർക്കം ഒരാളെ ഭഗവാന് തുല്യ യോഗ്യതയുള്ളവനാക്കി തീർക്കുന്നു. നാം മുമ്പ് പ്രസ്താവിച്ചതുപോലെ 78% ദൈവിക ഗുണവിശേഷങ്ങളും ഭഗവാന്റെ ഉറ്റ സംസർഗത്താൽ ഒരാൾക്ക് പ്രാപ്തമാക്കാൻ കഴിയുന്നു. ഭഗവത് നിർദ്ദേശങ്ങളെ അനുവർത്തിക്കുക എന്നാൽ ഭഗവാനുമായി സംസർഗത്തിലാകുക എന്നത് തന്നെയാണ്. ഭഗവാൻ ഒരു ഭൗതിക വസ്തു അല്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സ്പർശിച്ചറിയാൻ സാധ്യമല്ല. അത്തരം ഭഗവത് സംസർഗം അനുഭവിച്ചറിയാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഭഗവാൻ സർവവ്യാപിയാകുന്നു. ആകയാൽ അദ്ദേഹം ഏതു സമയത്തും എവിടെയും സന്നിഹിതനായിരിക്കുന്നു. പൂർണ്ണാവിത്യനാകിയാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും ഭഗവാനും അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണവിശേഷങ്ങളും പരിച്ഛേദങ്ങളും അദ്ദേഹത്തിൽ നിന്നും അഭിന്നങ്ങളാകുന്നു. തന്നിമിത്തം അദ്ദേഹത്തിന്റെ ഉദ്ബോധനങ്ങൾ അനുവർത്തിക്കുക മുഖേന മാത്രം ഭഗവത് സംസർഗം പൂർണ്ണമായി സാധ്യമാകുന്നു. മാതൃഗർഭത്തിലായിരുന്നപ്പോൾ മുതൽ ജീവിതാന്ത്യം വരെ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനുമായി സമ്പർക്കം പുലർത്തിയിരുന്നു. ആകയാൽ ഭഗവാന്റെ സാരവത്തായ എല്ലാ വിശേഷ ഗുണങ്ങളും സർവ പരിപൂർണതയോടും കൂടി അദ്ദേഹം സംപ്രാപ്തമാക്കി. രന്തിദേവനെ കുറിച്ചിട്ട് പറയുന്നു പിന്നീട് പ്രഭുപാദരി.
രന്തിദേവൻ മഹാഭാരതത്തിൽ ദ്രോണപർവത്തിൽ 67 പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ശ്രീ നാരദൻ സഞ്ജയന് നിർദ്ദേശം നൽകുന്ന വേളയിൽ മഹാഭാരത കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന പ്രാചീന രാജാവ് രന്തിദേവനെ കുറിച്ച് സൂചിപ്പിച്ചു. രന്തിദേവൻ മഹാനായ രാജാവായിരുന്നു. അദ്ദേഹം അതിഥി സൽക്കാരത്തിൽ അഭിജാതനും ഭക്ഷണപദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഉദാരശീലനുമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അദ്ദേഹത്തിന്റെ ദാനധർമ്മ പ്രവൃത്തികളെയും ആതിഥ്യ മര്യാദകളെയും പ്രകീർത്തിച്ചു. ശ്രേഷ്ഠനായ വസിഷ്ഠ മുനിക്ക് തണുത്ത ജലം നൽകിയ രന്തിദേവനെ അദ്ദേഹം ആശീർവദിക്കുകയും രന്തിദേവന് സ്വർഗലോകം പ്രാപ്തമാവുകയും ചെയ്തു. അദ്ദേഹം ഫലമൂലാദികൾ ഋഷിമാർക്ക് പതിവായി നൽകിയിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സർവ്വ അഭിലാഷങ്ങളും പൂർത്തിയാകുമെന്ന് ഋഷിമാർ അനുഗ്രഹിച്ചു. ജന്മം കൊണ്ട് ക്ഷത്രിയനായിരുന്നെങ്കിലും അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും മാംസം ഭക്ഷിച്ചിരുന്നില്ല. വസിഷ്ഠ മുനിയോട് അദ്ദേഹത്തിന് സവിശേഷമായ ആദരവ് ഉണ്ടായിരുന്നു. വസിഷ്ഠ മുനിയുടെ ആശംസ മാത്രമാണ് അദ്ദേഹത്തിന് ഉന്നത ലോകവാസം പ്രാപ്തമായത്. പ്രഭാതത്തിലും സായാഹ്നത്തിലും സ്മരിക്കപ്പെടുന്ന ധർമ്മശീലരായ ഈശ്വരഭക്തിയുള്ള രാജാക്കന്മാരിൽ ഒരാളായിരുന്നു രന്തിദേവൻ. പിന്നീട് യയാതിയെ കുറിച്ച് പറയുന്നു. ലോകത്തിലെ മഹാനായ ചക്രവർത്തിയും ആര്യ സംസ്കാരത്തിലും ഇന്തോ യൂറോപ്യൻ സംസ്കാരത്തിലും ഉൾപ്പെടുന്ന ലോകത്തിലെ സർവമഹത്തരമായ രാജ്യങ്ങളുടെയും യഥാർത്ഥ പിതാമഹനായിരുന്നു യയാതി. അദ്ദേഹം മഹാരാജാവ് നഹുഷന്റെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ശ്രേഷ്ഠനും മുക്താത്മാവും മഹാനുമായ ദിവ്യയോഗിയായി തീരുകയാൽ യയാതി ലോക ചക്രവർത്തിയായി തീർന്നു. അദ്ദേഹത്തിന്റെ യൗവനം കാമാസക്തവും വീരശൃംഗാര രസപ്രധാനങ്ങളുമായ കഥകളാൽ സമ്പൂർണമായിരുന്നെങ്കിലും അനേക സഹസ്ര വർഷങ്ങൾ അദ്ദേഹം ഈ ഭുവനം ഭരിച്ചിരുന്നുവെന്നും നിരവധി യജ്ഞങ്ങളും യാഗങ്ങളും പുണ്യപ്രവൃത്തികളും അനുഷ്ഠിച്ചിരുന്നുവെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ശുക്രാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയായ ദേവയാനിയുമായി അദ്ദേഹം അനുരാഗത്തിലായി. ദേവയാനി അദ്ദേഹത്തെ പരിണയിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ബ്രാഹ്മണ പുത്രിയാകിയാൽ ദേവയാനിയെ സ്വീകരിക്കാൻ ആദ്യം അദ്ദേഹം വിസമ്മതിച്ചു. ധർമ്മശാസ്ത്രം അനുസരിച്ച് ഒരു ബ്രാഹ്മണന് മാത്രമേ ബ്രാഹ്മണപുത്രിയെ വിവാഹം ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ലോക ജനസമൂഹത്തിൽ വർണ്ണസങ്കരം ഉണ്ടാകാതിരിക്കുന്നതിൽ അവർ അത്യന്തം ശ്രദ്ധാലുക്കളായിരുന്നു. ശുക്രാചാര്യർ ഈ വിരുദ്ധമായ വിവാഹ അനുശാസനത്തെ തിരുത്തുകയും യയാതി ചക്രവർത്തിയെ ദേവയാനിയെ സ്വീകരിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ദേവയാനിക്ക് ശർമ്മിഷ്ഠ എന്നൊരു തോഴിയുണ്ടായിരുന്നു. ശർമ്മിഷ്ഠയും ചക്രവർത്തി യയാതിയെ പ്രണയിച്ചിരുന്നതിനാൽ ദേവയാനിയോടൊപ്പം യയാതിയുടെ കൊട്ടാരത്തിലേക്ക് പോയി. ശർമ്മിഷ്ഠയെ ശയ്യാഗ്രഹത്തിൽ ക്ഷണിക്കുന്നതിൽ നിന്നും യയാതിയെ ശുക്രാചാര്യർ വിലക്കിയിരുന്നു. എന്നാൽ യയാതിക്ക് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ശർമ്മിഷ്ഠയെ രഹസ്യമായി വിവാഹം കഴിക്കുകയും അവളിൽ പുത്രോത്പാദനം നടത്തുകയും ചെയ്തു. ദേവയാനി ഇക്കാര്യം അറിഞ്ഞപ്പോൾ പിതാവിന്റെ അടുക്കൽ പോയി പരാതി ബോധിപ്പിച്ചു. യയാതി ദേവയാനിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നതിനാൽ അവളെ കൂട്ടിക്കൊണ്ടുവരാനായി ഭാര്യാപിതാവിന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തോട് ശുക്രാചാര്യർ രോഷാകുലനായി പെരുമാറുകയും വാർദ്ധക്യം ഗ്രഹിക്കട്ടെ എന്ന് ശാപിക്കുകയും ചെയ്തു. ശ്വശുരനായ ശുക്രാചാര്യരുടെ ശാപം പിൻവലിക്കണമെന്ന് യാചിച്ച യയാതിയോട് പുത്രന്മാരോട് യൗവനം ആവശ്യപ്പെടാനും അപ്രകാരം പുത്രന്മാരിൽ നിന്നും യൗവനം സ്വീകരിച്ച് പകരം യയാതിയുടെ വാർദ്ധക്യം അവർക്ക് നൽകാനും ശുക്രാചാര്യർ നിർദ്ദേശിച്ചു. യയാതിക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു. ദേവയാനിയിൽ 2ഉം ശർമ്മിഷ്ഠയിൽ 3ഉം. ഒന്ന് യദു, ദുർവസു, ദൃഹ്യു, അനു, കുരു. ഈ 5 പുത്രന്മാരിൽ 5 പ്രമുഖമായ വംശങ്ങൾ നിലവിൽ വന്നു. യദുവംശം, യവനവംശം അഥവാ തുർക്കി, ഭോജവംശം, 4 മ്ലേച്ഛവംശം അഥവാ ഗ്രീക്ക് വംശം, 5 പൗരവ വംശം. ഈ വംശങ്ങളെല്ലാം ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. യയാതിക്ക് തന്റെ പുണ്യകർമ്മങ്ങളാൽ സ്വർഗലോകത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. എന്നാൽ സ്ലാഗത്താലും മറ്റ് ശ്രേഷ്ഠ ആത്മാക്കളെ നിന്ദിച്ചതിനാലും അദ്ദേഹം സ്വർഗത്തിൽ നിബന്ധിച്ചു. അധപതനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രിയും പൗത്രനും അവരാർജിച്ച നന്മകൾ അദ്ദേഹത്തിന് ദാനം ചെയ്യുകയാൽ പൗത്രന്റെയും മിത്രമായ ശിബിയുടെയും സഹായത്താൽ അദ്ദേഹം വീണ്ടും സ്വർഗലോകത്തേക്ക് ഉയർത്തപ്പെടുകയും അദ്ദേഹം ആരാധിച്ചിരുന്ന യമരാജന്റെ സദസ്സിലെ ഒരു അംഗമായി തീരുകയും ചെയ്തു. അദ്ദേഹം 1000-ലധികം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ഉദാരമനസ്കതയോടെ ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്ത് അത്യന്തം സ്വാധീന ശക്തിയുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ രാജപ്രൗഢി സമ്പൂർണ്ണ ഭുവനത്തിലും വ്യാപിച്ചിരുന്നു. കാമാസക്തമായ അഭിലാഷങ്ങളിൽ പ്രക്ഷുബ്ധമായിരുന്ന അദ്ദേഹത്തിന് 1000 വർഷത്തേക്ക് തന്റെ യൗവനം ദാനം ചെയ്യാൻ പോലും അദ്ദേഹത്തിന്റെ ഇളയപുത്രൻ തയ്യാറായി. ഒടുവിൽ അദ്ദേഹം ലൗകിക ജീവിതത്തിൽ നിന്നും വിമുക്തനാവുകയും പുത്രനായ പുരുവിന് യൗവനം തിരിച്ചു നൽകുകയും ചെയ്തു. രാജ്യം പുരുവിന് നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ വിശിഷ്ട ജനങ്ങളും പ്രജകളും അതിനെ എതിർത്തു. എന്നാൽ പുരുവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പ്രജകളോട് വിശദമാക്കിയപ്പോൾ അവർ പുരുവിനെ രാജാവായി
സ്വീകരിച്ച് അംഗീകരിച്ചു. അനന്തരം യയാതി ചക്രവർത്തി കുടുംബത്തിൽ ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. ഈ ശ്ലോകത്തില് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ ഉത്തമനായിരിക്കും. പിന്നെ മഹാമനസ്കര രന്തിദേവനെ പോലെ, രന്തിദേവൻ അത്രയും നല്ല ദാനശീലനായിരുന്നു. പിന്നെ ധർമ്മനിഷ്ഠയിൽ യയാതിയെ പോലെയും ആയിരിക്കും എന്ന് പറയുന്ന പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഒരാൾ പ്രഭാതർ പറയുന്നു, ഒരാൾ സർവ്വതും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലടികളെ മാത്രം പിന്തുടരുന്ന ഭഗവത്ഗീത ആദ്യത്തിൽ ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉദ്ബോധനത്തിൽ അല്പജ്ഞാനികളായവർ യോജിക്കില്ല. നിർഭാഗ്യമാകാം അതിന് കാരണം. എന്തായിരുന്നു ഭഗവത്ഗീതയില് ഭഗവാൻ അവസാനമായിട്ട് പറയുന്നത്? സർവ്വതും ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ പിന്തുടരാൻ പറയുന്നത് ആർക്കറിയാം? ഹരേ കൃഷ്ണ. അപ്പോ മറ്റുള്ള സകല ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ഭഗവാൻ പറയുന്നു അല്ലെ. അങ്ങനെയാണെങ്കിൽ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുന്നു. എന്നാലേ അല്പജ്ഞാനികളായവർ ഇതിനോട് യോജിക്കുന്നില്ല. പ്രഭാതർ പറയുന്ന അവരൊക്കെ നിർഭാഗ്യവാന്മാരാണ്. യഥാർത്ഥ ബുദ്ധിമാന്മാർ ഈ ഉദാത്തമായ നിർദ്ദേശത്തെ പെട്ടെന്ന് ഗ്രഹിക്കും, അത് പ്രയോജനപ്പെടുത്തി ഗുണഭോക്താവുകയും ചെയ്യുന്നു. അപ്പോ കൃഷ്ണാബോധം സ്വീകരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രസ്ഥാനത്തിൽ ചേരുന്നത്, കൃഷ്ണാബോധത്തെ പ്രസ്ഥാനത്തിൽ ചേരുന്നത് ഒക്കെ ബുദ്ധിമാന്മാരാണെന്ന് പറയും. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു, കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോ പാങ്കാസ്ത്രപാർഷതം യജ്ഞ സങ്കീർത്തനപ്രായ യജന്തിഹി സുമേധസായി. കൃഷ്ണൻ തന്നെ എന്നാലേ ആ കൃഷ്ണന്റെ വർണ്ണത്തിലല്ല, സുവർണവർണ്ണത്തില് സങ്കീർത്തനം യജ്ഞം യുഗധർമ്മമായിട്ടുള്ള ഈ യുഗത്തിലെ കലിയുഗത്തിലെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. അപ്പോ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനം അതിനെ പിന്തുടരുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടരുന്നത് അവര് ബുദ്ധിമാന്മാരാണ്, സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ പൊതുവേ ഒരു ധാരണയുണ്ട്, കൃഷ്ണാബോധത്തിലുള്ളവര് ഒന്നിനും കൊള്ളാത്തവരാണ് അല്ലെ. അവർക്ക് യാതൊരു ഒന്നും അറിയില്ല, ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല. അവർക്ക് ഇതിന്റെ ഒന്നും ഭൗതികമായിട്ടുള്ള മൂല്യം അറിയാത്തത് കൊണ്ടാണ് അല്ല. എല്ലാ ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ പാദത്തിൽ നിധിശേഖരം ഉണ്ടെന്ന് പറയുന്ന ഭക്തന്മാർ. അപ്പോ അവരൊരിക്കലും ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ പിന്നാലെ പായുന്നില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഭഗവാൻ പറയുന്നു ഭഗവാനെ ആരാധിക്കാൻ, ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ അല്ലെ, ഭഗവാനെ പ്രണമിക്കാൻ ഒക്കെ പറയുന്നു. അപ്പോ ഇതൊന്നും മൂടന്മാർ ഒരിക്കലും ചെയ്യുന്നില്ല അല്ലെ. ഒരു ഭഗവാനിൽ തന്നെ വിശ്വസിക്കുന്നു, ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ ഫലമായിട്ട് അവർക്ക് അങ്ങനെയുള്ള ജന്മങ്ങളെ ലഭിക്കുകയും ചെയ്യും അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു, മാതൃഗർഭത്തിലായിരുന്നപ്പോൾ മുതൽ ജീവിതാന്ത്യം വരെ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനുമായി സമ്പർക്കം പുലർത്തിയിരുന്ന ഭഗവാന്റെ സാരവത്തായ എല്ലാ വിശേഷ ഗുണങ്ങളും സർവ പരിപൂർണതയോടുകൂടി അദ്ദേഹം പ്രാപ്തമാക്കി അല്ലെ. ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ദർശനം ലഭിച്ചു. കൂടാതെ ഉത്തരയൊക്കെ ഗർഭസ്ഥയായിട്ടുള്ള സ്ത്രീ എപ്പോഴും എന്താ പറയാ ഭഗവാന്റെ സത്കഥകൾ വായിക്കുകയും കേൾക്കുകയും വേണമെന്ന് പറയും. എന്നാലേ കുട്ടി ഒരു നല്ല വൈഷ്ണവനായിട്ടും ഒരു സത്വഗുണത്തിലായിട്ട് കുട്ടിയായിട്ട് മാറുകയുള്ളൂ. എല്ലാ സിനിമയും സീരിയലൊക്കെ കണ്ട് മറ്റുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടാണെങ്കിൽ ആ കുട്ടിയും അതുപോലെ തന്നെ ആയിരിക്കും. എന്നാൽ ഉത്തര ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായിരുന്നു അല്ലെ. അപ്പോ ആ മാതൃഗർഭത്തിൽ തന്നെ കുട്ടിക്ക് ഭഗവാനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഭഗവാന്റെ ദർശനം തന്നെ ലഭിക്കുകയുണ്ടായി അല്ലെ. അതുപോലെ തന്നെ അവസാന നിമിഷവും ഭഗവാന്റെ സത്കഥ കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോയിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ആദ്യം മുതലേ അവസാനം വരെയും പരീക്ഷിത്ത് മഹാരാജാവ് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുന്നില്ല, ഭഗവാന്റെ സേവനത്തിന് മുൻപിട്ടിരുന്നു. പിന്നീട് ഇവിടെ രന്തിദേവനെയാണ് പറയുന്നത്. രന്തിദേവൻ അത്രയും മഹാമനസ്കനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്
പ്രാചീന രാജാവ് രന്തിദേവനെ കുറിച്ച്, രന്തിദേവൻ മഹാനായ രാജാവായിരുന്നു. അദ്ദേഹം അതിഥി സൽക്കാരത്തിൽ അഭിചാദനം ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നത് ഉദാരശീലമായ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അദ്ദേഹത്തിന്റെ ദാനധർമ്മ പ്രവൃത്തികളെയും ആതിഥ്യ മര്യാദകളെയും പ്രകീർത്തിച്ചിരുന്നു. അപ്പോ ഇങ്ങനെ എല്ലായിടത്തും ഈ രന്തിദേവന്റെ കീർത്തി എല്ലായിടത്തും എത്തുകയുണ്ടായി. ദേവന്മാര് പോലും അത്ഭുതപ്പെട്ടു, ഇങ്ങനെയും ഒരു വ്യക്തി ഉണ്ടായിരിക്കും, ഇദ്ദേഹത്തെ പരീക്ഷിക്കുക തന്നെ. അങ്ങനെ രന്തിദേവനെ പരീക്ഷിക്കാനായിട്ട് ഒരിക്കൽ ബ്രഹ്മാവും ശിവനും മറ്റുള്ള ദേവന്മാരും ഒക്കെ, ഇന്ദ്രനും മറ്റുള്ള ദേവന്മാരും ഒക്കെ വരികയുണ്ടായി. 48 ദിവസം അദ്ദേഹം ഓക്കെ. അപ്പോ 48 ദിവസം കഠിനമായിട്ടുള്ള വ്രതം എടുക്കുകയുണ്ടായി. ജലപാനം പോലും നടത്താട്ടെ 48 ദിവസം. വളരെ പ്രയാസപ്പെട്ടതല്ലേ? നമ്മൾ ഒരു ദിവസം ഏകാദശി എടുത്താൽ തന്നെ പിറ്റേ ദിവസം എത്ര മണിക്കാണ് വഹിക്കേണ്ട സമയം എന്നിങ്ങനെ നമ്മൾ നോക്കി നിൽക്കല്ലേ. അപ്പൊ 48 ദിവസം അങ്ങനെ വ്രതമെടുക്കുകയുണ്ട്. 48 ദിവസം വ്രതം കഴിഞ്ഞതിന് ശേഷം ആ വ്രതം അവസാനിപ്പിക്കാനായിട്ട് പാലും മറ്റു നെയ്യ് ചേർത്തുള്ള ഭക്ഷണം പ്രസാദം ഒക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിക്കാനായി എടുത്തു വെച്ചുകൊണ്ടിരിക്കും. അപ്പോ അങ്ങനെ എടുത്തു വെച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു ബ്രാഹ്മണൻ വരുന്നുണ്ടായിരുന്നു. ആ ബ്രാഹ്മണന് ആ പ്രസാദത്തിന്റെ പകുതി ഭാഗം കൊടുക്കുന്നുണ്ട്. അതിന് ഏതായാലും പകുതി കൊടുത്തതിന് ബാക്കി പകുതി ഉണ്ടല്ലോ, അത് കഴിക്കാമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോ വേറൊരു ശൂദ്രനും വന്നു അവിടേക്ക്. അദ്ദേഹത്തിനും അതിൽ നിന്ന് വീണ്ടും പകുതി ഭാഗം കൊടുത്തു. പിന്നെ പകുതി ഉണ്ടല്ലോ, അത് കഴിക്കാമെന്ന് വെച്ചു. അപ്പോഴുണ്ട് വേറെ ഒരു ആളും കൂടി വരുന്നു. ഒരു നായ്ക്കളെയൊക്കെ കൂട്ടിയിട്ട് വേറൊരു ആളും കൂടി വന്നു. അപ്പോ അദ്ദേഹത്തിനും ബാക്കി കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, എന്റെ നായ്ക്കളും വിശന്നിരിക്കുകയാണ്, അതിനും വേണമെന്ന്. ആ നായ്ക്കൾക്കും ബാക്കിയുള്ള ആ പ്രസാദം കൊടുത്തു. അപ്പോ പ്രസാദം മുഴുവനായിട്ട് തീർന്നു. അതിനുശേഷം അദ്ദേഹം വിചാരിച്ചു, എന്തായാലും പ്രസാദം കഴിച്ചില്ല, ഇനി വെള്ളം വരെ കുടിക്കാതെ 48 ദിവസം ഉണ്ടായതല്ലേ, വെള്ളം കുടിച്ചിട്ടെങ്കിലും ആ വ്രതമൊക്കെ അവസാനിപ്പിക്കാം, വെള്ളം കുടിക്കാം, അതെങ്കിലും ഉണ്ടല്ലോ എന്ന് ആശ്വസിച്ച് നിൽക്കുമ്പോഴേ വേറൊരു ചണ്ടാളൻ അവിടേക്ക് വരികയും ചണ്ടാളൻ പറഞ്ഞു, ഞാൻ നീച്ച കുലത്തിലുള്ളതാണ്, അങ്ങ് ദയവായിട്ട് എനിക്ക് കുറച്ച് വെള്ളം തരണം, ഞാൻ ദാഹിച്ച് വലഞ്ഞു വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ അദ്ദേഹം ആ വെള്ളവും കൊടുക്കുന്നുണ്ട്. ആ വെള്ളം മുഴുവനായിട്ടും ആ ചണ്ടാളിനും കുടിച്ചു. അപ്പോ പിന്നീട് എന്താണ്, അദ്ദേഹത്തിന് യാതൊന്നുമില്ല അല്ലെ. അത്രയും മഹാമനസ്കനാണ് രന്തിദേവൻ. നമ്മളാണെങ്കിലോ നമ്മൾ കൊടുക്കുമോ? നമ്മൾ ഏകാദശിയായിട്ട് ഒക്കെ നിർജ്ജലൊക്കെ എടുത്ത് ഏകാദശിയായിട്ട് ഒന്നും കഴിക്കാതെ നിന്ന് നാളെ രാവിലെ ഏകാദശി ബ്രേക്ക് ചെയ്യുന്ന സമയമാകുമ്പോ ദ്വാദശി ദിവസം നമ്മൾ നോക്കുമല്ലേ, സമയമായ ആയോ എന്ന് നോക്കിയിട്ട് കഴിക്കല്ലേ. വേറെ ആര് വന്നാലും വിളിച്ചാലും ഞാൻ ബ്രേക്ക് ചെയ്തിട്ട് വരാം, അതുവരെ അനങ്ങാടിക്കുക എന്ന് നമ്മൾ പറയല്ലേ. എന്നാൽ ഇത്രയും 48 ദിവസം വ്രതം എടുത്തിട്ടും രന്തിദേവൻ ആ വന്നിട്ടുള്ള അതിഥികളൊക്കെ അവർക്കൊക്കെ പ്രസാദം നൽകിയിട്ട് അവരെ യാതൊരു കുലമോ അവരുടെ വേഷമോ അതൊന്നും അദ്ദേഹം നോക്കിയില്ല. അതാണ് എന്താ പറയാ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ആ ഒരു വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തനെ അല്ലെ. ആ യഥാർത്ഥ ജ്ഞാനി, വിനയാന്യനായിട്ടുള്ള ജ്ഞാനി അദ്ദേഹം ബ്രാഹ്മണനെയും ചണ്ടാളനെയും എല്ലാവരെയും അല്ലെ, ശൂദ്രനെയും എല്ലാവരെയും ഒരുപോലെ കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെയൊക്കെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെയാണ് കാണുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആയിരുന്നു ഈ രന്തിദേവൻ. എല്ലാവരും അവരൊക്കെ ഓരോരോ ബ്രാഹ്മണനായാലും ശൂദ്രനായാലും ചണ്ടാളനായാലും നായയായാലും ഒക്കെ അവരൊക്കെ ഭഗവാന്റെ അംശമാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ടല്ലേ. അപ്പൊ അവരൊക്കെ ഒരു അതിഥി എന്ന നിലയിൽ സൽക്കരിച്ചിരുത്തിയവർക്കൊക്കെ പ്രസാദം നൽകിയിട്ടുണ്ടായി. അപ്പോ അത്രയും മഹാമനസ്കനാണ് രന്തിദേവൻ. താനൊന്നും കഴിക്കാത്ത എല്ലാം അവർക്ക് കൊടുക്കാൻ. എന്നാൽ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവർക്ക് ദേവന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. ഇങ്ങനെയും ആ വ്യക്തികൾ ഉണ്ടാവൂ, ഇത്ര 48 ദിവസം വ്രതം എടുത്തിട്ട് ആ വ്രതം മുറിക്കാനായിട്ട് മാറ്റിവെച്ചിട്ടുള്ള ആ പ്രസാദം പോലും മറ്റുള്ളവർക്ക് അതിഥികൾക്ക് നൽകിയിട്ട് ഇത്രയും വലിയ മഹാമനസ്കതയുള്ള ആൾക്കാർ ഉണ്ടാവൂ അവർ അത്ഭുതപ്പെട്ടു. അവരെ ഉടനെ തന്നെ അവരുടെ ശരിയായ രൂപം സ്വീകരിച്ചു. അപ്പോൾ അത് ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും മറ്റുള്ള ദേവന്മാരും ഒക്കെ ആയിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് അദ്ദേഹത്തിന്
അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളെ ഇത്രയും എന്താ പറയാ നല്ല മഹാമനസ്കനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരങ്ങൾ നൽകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോ ഒന്നും അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. അദ്ദേഹം യാതൊന്നും ആവശ്യപ്പെടുകയില്ല. അതിനെക്കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തില് അദ്ദേഹം പറയുന്നു, ഞാൻ നിഗൂഢ യോഗത്തിന്റെ അഷ്ടസിദ്ധികൾക്ക് വേണ്ടിയോ ജന്മമരണങ്ങളുടെ ആവർത്തന ചക്രങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയോ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് പ്രാർത്ഥിക്കില്ല. ഞാൻ ജീവസത്തകളെയും ക്ലേശമുക്തരാക്കാൻ അവർക്ക് വേണ്ടി അവരുടെ ദുഃഖങ്ങൾ സഹിച്ച് അവർക്കിടയിൽ ജീവിക്കുവാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ ജീവാത്മാക്കളുടെയും അവരുടെ ദുഃഖങ്ങളൊക്കെ ഞാൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ അനുഭവിക്കാമെന്നാണ് ഇവിടെ ജയന്തിദേവൻ പറയുന്നത്. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, വാസുദേവ ദത്ത ഇതുപോലെ ഒരു പ്രസ്താവനയില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എല്ലാ ജീവസത്തുകളെയും മുക്തരാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അവർ മോചിപ്പിക്കപ്പെടാൻ അയോഗ്യരാണെങ്കിൽ അവരുടെ എല്ലാ പാപപ്രതികരണങ്ങളും ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്നും ഭഗവാൻ അവർക്ക് വിടുതൽ നൽകുന്നതിന് അവർക്ക് വേണ്ടി എല്ലാ ക്ലേശങ്ങളും താൻ സ്വയം സഹിച്ചു കൊള്ളാമെന്നും അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഒരു വൈഷ്ണവൻ അതിനാൽ പരദുഃഖ ദുഃഖി, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ വളരെയധികം ദുഃഖിക്കുന്നവൻ എന്ന് വർണ്ണിക്കുന്നു. അപ്രകാരം ഒരു വൈഷ്ണവൻ മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെയും യഥാർത്ഥ ക്ഷേമത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങളിൽ മുഴുകുന്നു. അപ്പൊ ഒരു യഥാർത്ഥ വൈഷ്ണവൻ പരദുഃഖ ദുഃഖിയാണ് അല്ലെ. രവിദേവൻ തന്റെ കാര്യമൊന്നും ആലോചിച്ചില്ല, മറ്റുള്ളവരെ വിശന്നിരിക്കാൻ പാടില്ല അല്ലെ, അവർക്കെല്ലാം ദാനം ചെയ്തു. അപ്പോ യാതൊന്നും ആവശ്യമില്ലെന്ന് പറയുന്നു അദ്ദേഹം. മറ്റുള്ളവരുടെ പാപങ്ങൾ കൂടി താൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് വാസുദേവദത്ത എന്ന് പറയുന്ന ആ ഭക്തനും അദ്ദേഹം അങ്ങനെ തന്നെയാണ് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയുള്ള എല്ലാ ജീവാത്മാക്കൾക്കും അങ്ങ് മോചനം നൽകണം, അവരുടെയൊക്കെ പാപങ്ങൾ ഞാൻ എടുത്തുകൊള്ളാം, ഞാൻ അതൊക്കെ ഏറ്റെടുത്തുകൊള്ളാം, അവരൊക്കെ മോചിപ്പിക്കണം എന്നാണ് വാസുദേവദത്ത പ്രാർത്ഥിച്ചിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിനക്കല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല എന്ന്. പിന്നീട് യയാതിയെ കുറിച്ചാണ് പറയുന്നത്. യയാതി ശുക്രാചാര്യരുടെ പുത്രിയാണ്, വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. പിന്നീട് ആ തോഴിയായ ശർമ്മിഷ്ഠയെ കൂടി വിവാഹം ചെയ്യുകയും, അപ്പൊ അതില് ദേവയാനിയില് 2 പുത്രന്മാരും ശർമ്മിഷ്ഠയില് 3 പുത്രന്മാരും ഉണ്ടായിരുന്നു വരുന്നത്. അങ്ങനെ 5 പുത്രന്മാരുണ്ടായിരുന്നു. അതില് കുരു എന്ന് പറയുന്ന ആ പുത്രനാണ് യയാതിക്ക് യൗവനം കൊടുക്കുകയുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ യൗവനം കൊടുക്കുകയുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ശുക്രാചാര്യര് അദ്ദേഹത്തെ ശപിക്കുന്നുണ്ട് അല്ലെ, യയാതിയെ ശപിക്കുന്നു. എന്താണ്, തന്റെ മകളെ കൂടാതെ ആ തോഴിയെയും കൂടി വിവാഹം കഴിക്കുകയുണ്ടായി, ശർമ്മിഷ്ഠയെ കൂടി അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ശുക്രാചാര്യരെ ശപിക്കുകയുണ്ടായി, നിനക്ക് വാർദ്ധക്യം ബാധിക്കട്ടെ എന്നല്ലേ. എന്നാല് അതിനു പരിഹാരവും നിർദ്ദേശിച്ചു, എന്റെ പുത്രന്മാരിൽ നിന്ന് യൗവനം സ്വീകരിച്ചു കൊള്ളാനായിട്ട് അല്ലെ. അപ്പൊ ആ പുത്രൻ അദ്ദേഹത്തിന്റെ യൗവനം യയാതിക്ക് കൊടുക്കുകയും അങ്ങനെ അദ്ദേഹം ധാരാളം കാലം ജീവിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് അദ്ദേഹം അതൊക്കെ മതിയാക്കി വീണ്ടും ആ പുത്രനെ, അതേ ഗുരുവിന് ആ യൗവനം തിരിച്ചു നൽകുകയും രാജ്യമൊക്കെ നൽകുകയും ചെയ്തു. അപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ഇങ്ങനെയുള്ള ആ മഹാമനസ്കനായിട്ടുള്ളതും ദാനമനസ്കനായിട്ടുള്ളതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലും ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ എല്ലാവരും ആരാധിക്കപ്പെടുന്നവരും ഒക്കെ ആയിട്ട് മാറുമെന്ന് ആ ബ്രാഹ്മണരൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്ത സ്ഥലങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നാളെ ക്ലാസ് 7 മണിക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യർക്കാം. അപ്പൊ നാളെ ഗീതാ ജയന്തിയാണ്. നാളെ ISKCON ബാംഗ്ലൂരിന്റെ വകയായിട്ട് 10 മണി മുതൽ 1 മണി വരെ ഗീതാ പാരായണമുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിനടുത്ത ദിവസവും 4-ാം തീയതിയും ഗീതാ പാരായണമുണ്ട്, 10 മണി മുതൽ 1 മണി വരെ തന്നെ. നാളെ ടീച്ചേഴ്സ് ആണ് പാരായണം ചെയ്യുന്നത്. 4-ാം തീയതി അഡ്മിൻസിനൊക്കെ ചാൻസ് ഉണ്ട് അത് പാരായണം ചെയ്യാൻ. അപ്പൊ അതിന്റെ കൂടെ നമുക്കും ഒക്കെ ചൊല്ലാം. 2 ദിവസം പറ്റുമെങ്കിൽ 2 ദിവസം ചൊല്ലാം കേട്ടോ.
ഹരേ കൃഷ്ണ. അപ്പോൾ നാളെ ഭഗവത്ഗീത വായിക്കുക, എത്ര പ്രാവശ്യം വായിക്കാൻ പറ്റും അത്രയും വായിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഭഗവത്ഗീത വിതരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ട് കൈയെഴുത്താം, സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് വിളിച്ചെടുക്കാം. അപ്പൊ 7 മണിക്കായിരിക്കും ക്ലാസ് ഉണ്ടാവുക നാളെ മുതൽ. സതീദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. നാളെ വ്രതം എടുക്കണോ? അപ്പൊ നാളെയല്ല, ഏകാദശി വ്രതം എടുക്കുന്നത് മറ്റന്നാളാണ്. തിഥി ഏകാദശി വരുന്നുണ്ട്, പക്ഷെങ്കിൽ അത് എടുക്കുന്നില്ല. അത് സൂര്യോദയം മുതൽ കിട്ടുന്നതാണെങ്കിലേ ആ ഏകാദശി എടുക്കുള്ളൂ, അല്ലെ പിറ്റേ ദിവസം ദ്വാദശിയാണ് എടുക്കുക. പിന്നെ മഹാദ്വാദശിയാണെന്നും പറയും. അപ്പൊ അങ്ങനെ മഹാദ്വാദശി വരുന്ന സമയങ്ങളിൽ മഹാദ്വാദശിക്കാണ് വ്രതം എടുക്കുക, ഏകാദശിക്ക് എടുക്കില്ല, ഏകാദശി തിഥിയിൽ എടുക്കില്ല, മഹാദ്വാദശിക്കാണ് എടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ത്രയോദശി ദിവസം ബ്രേക്ക് ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ മറ്റന്നാളാണ് 4-ാം തീയതിയാണ് ഏകാദശി എടുക്കുന്നത്. നാളെ ഗീതാ ജയന്തിയാണ്. അപ്പൊ അതിന്റെ ആ തിഥിയിൽ വരുന്ന ചെറിയ വ്യത്യാസമാണ്. അപ്പോ ഭഗവത്ഗീത ആവിർഭാവ ദിനമായിട്ട് നാളെയാണ് ആഘോഷിക്കുന്നത്. മോക്ഷദ ഏകാദശി വരുന്നത് മറ്റന്നാൾ. 2 ദിവസവും ഭഗവത്ഗീത പാരായണമുണ്ട്. 700 ശ്ലോകങ്ങൾ പാരായണം ചെയ്യും. 10 മണി മുതൽ 1 മണി വരെ ഉണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ നമുക്കൊക്കെ എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.